പെൺകുട്ടികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് അവരുടെ തലമുടി. തൻ്റെ പ്രിയപ്പെട്ട തലമുടി ക്യാൻസർ രോഗബാധിതരായി ചികിത്സയിലുള്ള കുട്ടികൾക്ക് സംഭാവന നൽകിയിരിക്കുകയാണ് പത്തനംതിട്ട സ്വദേശിനിയായ ശ്രീലക്ഷ്മി. ശ്രീലക്ഷ്മി, നമുക്ക് പരിചയപ്പെടാം. പത്തനംതിട്ട കൊടുമൺ അങ്ങാടിക്കൽ തെക്ക് എസ് എൻ വി ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനി എസ് ശ്രീലക്ഷ്മിയാണ് ക്യാൻസർ രോഗബാധിതരായ കുട്ടികൾക്ക് വേണ്ടി തന്റെ തലമുടി മുറിച്ചു നൽകിയത്. ലോക്ഡൌണിന് ശേഷം മുടി നിർമ്മിച്ചു നൽകുന്ന ഏജൻസിക്ക് കൊറിയർ വഴി മുടി അയക്കാനാണ് തീരുമാനം. ഏറെ നാളായി തന്റെ മുടി ക്യാൻസർ ബാധിതരായ കുട്ടികൾക്ക് മുറിച്ചു നൽകണമെന്ന് ശ്രീലക്ഷ്മി മാതാപിതാക്കളോട് പറയാറുണ്ടായിരുന്നു. മകളുടെ ആഗ്രഹത്തിന് മാതാപിതാക്കളായ സലീം കുമാറും ഷീജയും സമ്മതം മൂളി. തലമുടി മുറിച്ചതിൽ തനിക്ക് വിഷമമില്ലെന്നും ക്യാൻസർ ചികിത്സ മൂലം കുട്ടികളുടെ തലമുടി നഷ്ടപ്പെടുന്നതിലാണ് തനിക്ക് ദുഃഖമെന്നും ശ്രീലക്ഷ്മി പറഞ്ഞു. എൻ്റെ കൂടെ പണ്ട് പഠിച്ച ഒരു കൂട്ടുകാരൻ ഇതുപോലെ മുടി നീട്ടി വളർത്തിയിട്ട് ക്യാൻസർ പേഷ്യൻസിന് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പം എനിക്കും കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടായി. ഞാൻ ഒരു പെങ്കൊച്ചായതുകൊണ്ട് വീട്ടിൽ അറിയിച്ചപ്പം പലരും അതിനെ എതിർത്തു. എങ്കിലും മുടി കൊടുത്തു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. കുഞ്ഞു പ്രായത്തിൽ തന്നെ കീമോ ഒക്കെ ചെയ്ത് മുടിയൊക്കെ പോകുമ്പം അത് വലിയവർക്ക് തന്നെ വലിയ മാനസികമായും പല അവരെ തളർത്താറുണ്ട്. അപ്പോൾ കുഞ്ഞുകുട്ടികളുടെ കാര്യമാണെങ്കിൽ പറയണ്ടല്ലോ. എനിക്ക് മുടി പോയതിൽ ചെറിയൊരു വിഷമമുണ്ട്, പക്ഷേ അത് പലർക്കും സന്തോഷം കൊടുക്കുന്ന കാര്യമാണെന്ന് ഓർക്കുമ്പം ആ വിഷമം അങ്ങ് പോകും. ആദ്യം എൻ്റെ അമ്മയുടെ അമ്മ കണ്ടപ്പോൾ അങ്ങ് കരഞ്ഞു, കാരണം ഒട്ടും പ്രതീക്ഷിക്കാതെ ഇങ്ങനെ മുടി മുറിച്ചപ്പം. പിന്നെ ക്യാൻസർ പേഷ്യൻസിന് വേണ്ടിയൊക്കെയാണെന്ന് പറഞ്ഞപ്പം വിഷമമെല്ലാം പോയി. കഴിയുന്ന വിധത്തിൽ സഹായിക്കുക, അതിപ്പം എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിലാണ് ഞാൻ സഹായിച്ചത്. അതേപോലെ അവർക്കും ഇങ്ങനെ സഹായിക്കാൻ കഴിയുമെങ്കിൽ, വലിയ ചിലവൊന്നും ഇല്ലാത്ത പരിപാടിയാണ്, സഹായിക്കാൻ കഴിയുമെങ്കിൽ വലിയ കാര്യമാണ്. പലർക്കും അത് ഒരു കോൺഫിഡൻസ് കൂടി കിട്ടുന്ന കാര്യമാണ് ഈ കീമോ ഒക്കെ ചെയ്യുന്ന സമയത്ത്. അച്ഛൻ സലീം കുമാർ തന്നെയാണ് മകളുടെ തലമുടി മുറിച്ചത്. തന്റെ മകളുടെ പ്രവൃത്തി മറ്റുള്ളവർക്ക് മാതൃകയാകട്ടെ എന്ന് സലീം കുമാർ പറഞ്ഞു. ഞങ്ങൾക്ക് നല്ല കാര്യമായിട്ട് തോന്നി, അതുകൊണ്ട് ഞങ്ങൾ അന്നേരം തന്നെ ഫുൾ സപ്പോർട്ട് ചെയ്തായിരുന്നു. മറ്റ് ഞാൻ തന്നെ അടുത്തെല്ലാം മുറിച്ച് മുറി എല്ലാം മുറിച്ചെല്ലാം കൊടുത്തുപോയി. അപ്പം അത് വളരെ ഒരു വർഷത്തിന് മുമ്പോട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, അത് മുടി മുറിച്ച് കൊടുക്കണം കൊടുക്കണം എന്നുള്ളത്. പത്താം ക്ലാസ്സിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് വാങ്ങിയ ശ്രീലക്ഷ്മിക്ക് പെൻസിൽ ഡ്രോയിങ്ങിലും വാട്ടർ കളറിങ്ങിലും താല്പര്യമുണ്ട്. സ്കൂളിലെ എസ് പി സി അംഗം കൂടിയായ ശ്രീലക്ഷ്മി സാമൂഹിക സേവന പ്രവർത്തനങ്ങളിലും സജീവമാണ്. ഭാവിയിൽ ആസ്ട്രോബയോളജിസ്റ്റ് ആകാനാണ് ശ്രീലക്ഷ്മിയുടെ ആഗ്രഹം. തന്റെ ഇപ്പോഴത്തെ ഈ രൂപത്തിൽ ശ്രീലക്ഷ്മിക്ക് ഒരു വിഷമവുമില്ല. എല്ലാം ക്യാൻസർ ബാധിതരായ കുട്ടികൾക്ക് വേണ്ടിയല്ലേ എന്നാണ് ശ്രീലക്ഷ്മി പറയുന്നത്. ക്യാമറമാൻ അജി കുടുംബനൊപ്പം പ്രവീൺ പുരുഷോത്തമൻ, റിപ്പോർട്ടർ പത്തനംതിട്ട.